ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കീർത്തനം തുടങ്ങിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത്ര കാലവും ഓർത്തു മൃത്യുവുണ്ടെന്ന സത്യം ഹരേ. ഭക്തവത്സന കാരുണ്യവാരിതേ കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. ശക്തി സൗന്ദര്യം ആരോഗ്യം ബന്ധുക്കൾ ഒക്കെ എന്നെന്നും കാത്തു കാണുമെന്നോർത്തു ഞാൻ. അർത്ഥം തേടി അലഞ്ഞു ഞാൻ വൃദ്ധമായി കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. മീനി കാമിനി വിത്തം പ്രഭുത്വവും നിത്യമെന്നോർത്ത് ജീവിച്ചിരുന്നാൾ. ഒട്ടും വൈകി ഞാനെങ്കിലും മത്പ്രഭോ കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. ദീനനായി ദേഹം എല്ലുന്തി ബന്ധുക്കൾ നിസ്സഹരായി ആരുമില്ലാതെ ഞാൻ ശ്വാസം കിട്ടാതെ ഏങ്ങി വലിക്കുമ്പോ കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. പ്രാണവായു വലിക്കുവാനാവാതെ കായം പൊട്ടി വലയുന്ന നേരത്ത് കായാമ്പു വർണ്ണനിഴയാമെന്ന നീ കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. ദേഹമെങ്ങി വലിഞ്ഞു നിന്നാശ്രിതൻ ദേഹി പോക്കാതെ ശൈലിയിൽ മേവുകിൽ ദോഷമത്രേ ഈശ്വരാശസ്സിനും കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. ഭക്തവത്സല സത്കൃപാവാരിതേ കൃപദം കാന്നിലുള്ളം രമിച്ചു ഞാൻ. ഭക്തിച്ചിടുന്ന നേരത്തു മെയ് ചേർത്തു കാത്തുകൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. മൃത്യു സത്യം ജനിച്ചവർക്കൊക്കെയും ഏതുമില്ല ഇതിൽ ഭേദ നിനക്കുകിൽ. ത്രിപദം ചേർത്തനായി സമാക്കി നീ കാത്തു കൊള്ളേണെ പൂർണ്ണത്ര ഈശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു. സ്റ്റാർട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण everybody. हरे कृष्णा हरे कृष्ण माताजी. हरे कृष्णा हरे कृष्ण हरे कृष्णा हरे कृष्ण हरे कृष्ण. ഓക്കെ, പിന്നെ അധ്യായം 18 മോക്ഷ സന്യാസ യോഗം. നമ്മള് ലാസ്റ്റ് പോർഷനിലെത്തി. കൺക്ലൂഷൻ ആണ്. ആദ്യം ഒരു 50 ശ്ലോകങ്ങൾ നമ്മൾ 17th ലെസന്റെ ബാക്കിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ അത് 78 ശ്ലോകങ്ങളിലായിട്ട് അവസാനം കൺക്ലൂഷൻ ആണ്. അപ്പൊ നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. നമ്മള് ഭഗവത്ഗീത അവസാനത്തെ ലെസണിലെത്തിയിരിക്കുകയാണ്. നമ്മള് സ്റ്റാർട്ട് ചെയ്യാം. ധാരാളം ശ്ലോകങ്ങളുണ്ട്, 28 ഇപ്പൊ ശ്രീ രാധേ ഗോവിന്ദ തൊഴുതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മൾ പഠിച്ചു എന്താണ് 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു. ഭക്ഷണത്തെ കുറിച്ച്, ഭക്ഷണം, യജ്ഞം, ആരാധന, തപസ്, ഇത്രയും കാര്യങ്ങൾ എങ്ങനെയായിരിക്കും സത്വഗുണത്തിലും രജോഗുണത്തിലും തമോ ഗുണത്തിലും എന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പഠിച്ചു. അതിനുശേഷം ഓം തത്സത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എന്താണ് അതിന്റെ മീനിങ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്, മന്ത്രങ്ങളൊക്കെ. ഹരേ കൃഷ്ണ. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. ഹരേ കൃഷ്ണ. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരമാണ്. നമ്മൾ ലാസ്റ്റ് ലെസണിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അതുകൊണ്ടാണ് സന്യാസിക്ക് ഇത് കർമ്മത്തില് ബന്ധനം വരണില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? സർവം സമർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ കർമ്മത്തിൽ നിന്നും നമ്മൾക്ക് പാപമോ അങ്ങനെയുള്ള യാതൊരു പ്രതികരണവും നമ്മൾക്ക് ഉണ്ടാവില്ല. ത്രിഗുണങ്ങളുടെ ബന്ധനം എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നു. ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം എന്താണ് ഭഗവാൻ പറഞ്ഞു തരുന്നു.
ഗൃഹസ്ഥാശ്രമിക്കും പ്രതികരണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത് അത് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതിനുശേഷം ജ്ഞാന യോഗത്തിൽ നിന്ന് 55 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയുടെ സേവനത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ കടക്കേണ്ടത്, പിന്നെ ശുദ്ധ ഭക്തി എന്താണ്, പിന്നെ പരമാത്മാവിനെ ശരണം പ്രാപിക്കുന്നത് എങ്ങനെ, ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനം എന്താണ്, അതിനുശേഷം ഭഗവത്ഗീത പഠനവും പ്രചാരണവും. ഭഗവാൻ പറയുന്നു ആരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്തൻ അല്ലെങ്കിൽ സർവന്റ് എന്ന് പറയുന്നു. അർജുനനപ്പോ ഉറച്ചു നിൽക്കുന്നു. കരിഷ്യേ വചനം തവ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് സഞ്ജയന്റെ പ്രവചനമാണ് ഉപസംഹാരം എന്ന് നമ്മൾ പറയുന്നത്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നു. അപ്പം നമ്മളെ യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലത്തെയാണ് ഉപേക്ഷിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അർജുനൻ ചോദിക്കുന്നു എന്താണ് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ്, നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാൻ പറയുന്നു വിദ്വാൻമാർ പറയുന്നത് എന്താണ്, നമ്മൾ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ത്യജിക്കുന്നതിനെയാണ് നമ്മൾ സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കുന്നതിനെയാണ് നമ്മൾ ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. ഇത് ഭഗവാൻ പറഞ്ഞു തന്നു ഇന്നലെ. എല്ലാ കാമ്യകർമ്മങ്ങളും മെറ്റീരിയലിസ്റ്റിക് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അത് നമ്മളെ ബന്ധിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ ത്യജിക്കുക എന്നുള്ളതല്ല, ആ കർമ്മത്തിലേക്കുള്ള അറ്റാച്ച്മെന്റ് ത്യജിക്കുക. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. യജ്ഞവും ദാനവും തപസ്സും ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നത്യാജ്യം കാര്യമേവത, നമ്മൾ ത്യജിക്കരുത്, ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല. ആരായാലും ഏത് പൊസിഷനിലുള്ള ആളാണെങ്കിലും യജ്ഞം, ദാനം, തപസ് ഇത് നമ്മൾ ഉപേക്ഷിച്ചുകൂടാ. യജ്ഞവും ദാനം തപശ്ചൈവ പാവനാനി മനീഷണം, എല്ലാ മനുഷ്യരെയും അത് വിശുദ്ധീകരിക്കുന്നു. ഈവൻ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു, ഭഗവാന്റെ പ്രസൻസ് അവിടെ ഉണ്ടാകുന്നു. ഏതാന്യപിതു കർമാണി സംഘം ത്യക്വാ ഫലാനി ച കർത്തവ്യാനിതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. നമ്മള് എല്ലാ കർമ്മങ്ങളും സ്വന്തം ഡ്യൂട്ടി എന്താണോ അത് അത് നമ്മളുടെ കർത്തവ്യം എന്ന ബോധത്തോടുകൂടി പ്രതിഫലമൊന്നും നമ്മൾ ആഗ്രഹിക്കാതെ ചെയ്യുന്ന പ്രവൃത്തി കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ നമ്മൾ ചെയ്യുമ്പോൾ, അപ്പം അതാണ് ഭാരത് മാതാവിന് വേണ്ടിയിട്ടൊക്കെ ആർമിയുടെ കാര്യമാണ് അവിടെ കാണിച്ചത്. ആർമിയൊക്കെ നമ്മളുടെ സ്വന്തം പ്രാണനെ പോലും നോക്കാതെ, അവരുടെ ശരീരത്തെയോ അവരുടെ വേണ്ടപ്പെട്ടവരെയോ ഒന്നും നോക്കാതെ അവരെന്താ ചെയ്യുന്നത്, ഏത് സമയവും രക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഏതു നേരവും മരണം വരാം, ഏതു നേരവും ബോംബ് പൊട്ടാം, എന്തെങ്കിലും സംഭവിക്കാം. പക്ഷെ അതിനെയാണ് കർത്തവ്യ നിർവഹണം എന്ന് പറയുന്നത്. അതിലാണ് അവർക്ക് ധൈര്യം എന്ന് പറയുന്നത്. അത്രത്തോളം ധൈര്യമുള്ള അർജുനനും യുദ്ധം ഇതിനു മുൻപ് ചെയ്യാത്ത അർജുനനൊന്നും അല്ല, ധാരാളം യുദ്ധം ചെയ്തിട്ടുണ്ട്, ധാരാളം പേര് കൊന്നിട്ടുണ്ട്. എന്നിട്ടാണ് അർജുനൻ ഇങ്ങനെ ഭയപ്പാടോട് എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും വിഷമിച്ചുകൊണ്ട് നിൽക്കുന്നത്. നിയതസ്യതു സന്യാസ കർമ്മണോപപദ്യതേ, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തു തന്നെയാണെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. വിധിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ 18.7 വ്യാമോഹം കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ തമസ് എന്ന് പറയും, തമോ ഗുണത്തിലാണ് എന്ന് പറയും. അതേസമയം ക്ലേശവും ഭയവും കൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ അത് രജോ ഗുണത്തിലാണെന്ന് പറയും. കർത്തവ്യം എന്ന ബോധത്തോടുകൂടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അത് സത്വഗുണത്തിൽ എന്ന് പറയും. സാത്വികനായിട്ടുള്ള ഒരാൾക്ക് അശുഭ കർമ്മങ്ങളാണെങ്കിൽ പോലും അതിലെ വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. ഇതിലെല്ലാം ആരോടും വെറുപ്പുണ്ടാവില്ല. ഏതെല്ലാം ദേശകാലങ്ങളിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് അവിടെ നമ്മൾ നന്നായിട്ട് പ്രവർത്തിക്കും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. നമ്മൾക്ക് എന്താണ് കിട്ടുന്നത് നമുക്ക് അറിയില്ല എങ്കിൽ പോലും. അതുകൊണ്ടാണ് പ്രഭുപാദരുടെ എക്സാമ്പിൾ തന്നിരിക്കുന്നത്. പ്രഭുപാദർക്ക് അറിയില്ല, 75-ാമത്തെ വയസ്സിൽ പുറപ്പെട്ടു പോകുമ്പോ എന്താണ് അവിടെ സംഭവിക്കുക എന്നറിയില്ലായിരുന്നു. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം, ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നന്നാകും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് പോയതാണ്. അതുപോലെ നമ്മളും പ്രവർത്തിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് നമ്മൾ എന്ത് ഡ്യൂട്ടിയാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, അത് എത്ര നീചമായതാണെങ്കിലും. ഇപ്പം ഒരു ബാർബർ എന്നൊക്കെ പറയുമ്പോൾ ആ ബാർബറിന്റെ മകന് വേറെ യാതൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അത്രയ്ക്ക് അവർക്ക് ദാരിദ്ര്യമോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗുണകർമ്മ വിഭാഗശഃ എല്ലാവരും ശൂദ്രരായിട്ടല്ല പിറക്കുന്നത്. എന്നാൽ പോലും കർമ്മത്തെക്കുറിച്ചുള്ള അപ്പം അതിലൊരു ആസക്തിയോ വെറുപ്പോ ഇല്ലാതെ എന്റെ ഡ്യൂട്ടിയാണ് അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിക്കുമ്പോൾ
നമ്മൾക്ക് അതില് പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അതിന് ബന്ധിക്കപ്പെടില്ല. നമ്മള് ശുഭമോ അശുഭമോ ആയിട്ടുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. പ്രാരബ്ധ കർമ്മങ്ങൾ, അനിഷ്ടം ഇഷ്ടം മിശ്രം 3 തരത്തിലുള്ള ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ലൈഫ് നമ്മൾക്ക് കിട്ടുന്നത്. അത് എന്തുകൊണ്ടാണ്? നമ്മള് ആ ഒരു സമർപ്പണ ബോധത്തോടുകൂടി കർത്തവ്യം എന്ന നിലയിൽ അല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് അനിഷ്ടം ഇഷ്ടം മിശ്രംസ് എന്ന് പറയുന്ന തരത്തിലുള്ള ലൈഫ് നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പം ഭഗവാൻ പറയുന്നു ത്യാഗിയാകുക എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നു. അതിനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ദുർവാസ മഹർഷിയുടെ എക്സാമ്പിൾ പറഞ്ഞത്. 13.18 വരെയുള്ളതിന് സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരമാണ് ഭഗവാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്തതാന്ന് തോന്നുന്നു. എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? മഹാബാഹുവായിട്ടുള്ള അർജുന, വേദാന്ത പ്രമാണമനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. എന്തു തന്നെയാണെങ്കിലും നമ്മളുടെ ഡ്യൂട്ടി, ധർമ്മം നമ്മൾ ചെയ്യുമ്പോൾ, നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ, ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മം ചെയ്യുമ്പോൾ അതിന് 5 കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ കണ്ടു ഇന്നലെ? അധിഷ്ഠാനം, ഫസ്റ്റ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മളുടെ സോൾ എന്ന് പറയുന്ന ജീവാത്മാവ്, പിന്നെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, പിന്നെ നമ്മളുടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ പാരാഫെർനാലിയ എന്ന് പറയുന്ന സാമഗ്രി എന്ന് പറയുന്നതും, ഉദ്യമം അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നതും, പരമാത്മാവ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ 5 ഘടകങ്ങൾ. ഇത്രയും കാര്യങ്ങൾ കൂടിയാൽ മാത്രമേ നമ്മൾ വർക്ക്ഔട്ട് ആവുള്ളൂ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോ. അപ്പം അർജുനനോടാണ് പറയുന്നത്, യുദ്ധഭൂമിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഓൾറെഡി നമുക്ക് മനസ്സിലാകും ഇതൊക്കെ എങ്ങനെയാണ് അതില് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്ന്. അധിഷ്ഠാനം ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ അർജുനൻ, അത് ഭഗവാന്റെ പ്രേരണ കൊണ്ട്. ഉപദൃഷ്ടാനുമന്താച്ച ഭർത്ത ഭുക്ത മഹേശ്വര, ഭഗവാനാണ് പെർമിഷൻ കൊടുക്കുന്നത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അർജുനന്റെ കൈകളാണ്. അർജുനന്റെ ഏറ്റവും കൈകളും കണ്ണുമാണ് ബോ ആൻഡ് ആരോ യൂസ് ചെയ്യുന്നതിന്, അമ്പും വില്ലും യൂസ് ചെയ്യുന്നതിന് അർജുനനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും ഇത്രയും കാര്യങ്ങൾക്ക് കാരണം നമ്മൾ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് മനസ്സ വാച കർമ്മണ എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥന നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. ക്ഷമാപണ പ്രാർത്ഥന ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെയോ എങ്ങാനും എന്തെങ്കിലും നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ, ശ്രവണ നയനജം വാ മാനസം വാപരാധം, ശ്രവണം കൊണ്ടോ നയനം കൊണ്ടോ ചീത്തത് കൗസിപ്യം കേട്ടു, നമ്മളെ കണ്ണുകൊണ്ട് കാണണ്ടാത്തത് കണ്ടു എന്നൊക്കെ ഉണ്ടെങ്കിൽ, മാനസാപരാധം മനസ്സുകൊണ്ട് ചെയ്തതാണെങ്കിൽ പോലും ക്ഷമസ്വ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ. അതുകൊണ്ടാ പറയുന്നത് തത്രൈവം സതി കർത്താരം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രവൃത്തിയിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളും അതില് ഇൻവോൾവ്ഡ് ആണ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം യഹ പശ്യത്യ കൃതബുദ്ധിത്വാ ന സ പശ്യതി ദുർമതിഹി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ ഇതെല്ലാം ആണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാതെ ഞാനാ ചെയ്യുന്നത്, ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എന്റെ കയ്യിലാണ് എല്ലാത്തിന്റെയും പവർ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നസ പശ്യതി ദുർമതി, അയാള് ദുർമതിയാണ്, ബുദ്ധിയില്ലാത്തവനാണ്. ബുദ്ധിയില്ലാത്തവൻ അയാൾ ചെയ്യുന്നതെല്ലാം അയാൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ എന്താണ് അതിന്റെ 5 കാരണങ്ങൾ എന്നുള്ളത്? ഒന്ന് അധിഷ്ഠാനം, നമ്മളുടെ ശരീരം, അതില് ഇന്ദ്രിയങ്ങൾ, നമ്മൾ കാണുന്നു കേൾക്കുന്നു, ഇതെല്ലാം നമ്മളുടെ കൈകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും 10 ഇന്ദ്രിയങ്ങളാണ് നമ്മൾക്ക്. ശരീരം, മനസ്സ്, വാക്ക്, ഈ 3 കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുക. ഒന്നും ഇണ്ടാണ്ടിരുന്നാലും നമ്മൾ മനസ്സുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. വാക്കുകൊണ്ടാണെങ്കിലോ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്ന് വരും. ശരീരം കൊണ്ട് നമ്മൾ ആരെങ്കിലും ദ്രോഹിച്ചു എന്ന് വരും. പിന്നെയുള്ളത് നമ്മുടെ ജീവാത്മാവ്, ശരീരത്തിൽ ജീവൻ ഉണ്ടെങ്കിലേ നമ്മൾക്കത് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ എഫേർട്ട് എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്, പിന്നെ നമ്മളുടെ ഭഗവാൻ എന്ന് പറയുന്നത് പരമാത്മാവ്. അത് ഇറിലീജിയസ് ആണെങ്കിലും റിലീജിയസ് ആണെങ്കിലും ന്യായം വാ വിപരീതം വാ എന്ന് പറയുന്നത് എന്താണ്? അതില് നമ്മളുടെ ഈ 5 ഘടകങ്ങളും അതില് ഇൻവോൾവ് ആണ്. യോഗ ഇത് ലാഡർ എന്ന് പറയുന്നത്
കർമ്മത്തിന്റെ ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. നമ്മൾ പഠിച്ചതാണ് എങ്ങനെയാ ത്രിഗുണങ്ങൾ നമ്മുടെ കർമ്മത്തിനെ ബാധിക്കുന്നത് എന്ന്. പിന്നെ നമ്മൾ കാണുന്നു സകാമത്തിൽ നിന്ന് നിഷ്കാമ കർമ്മ എന്ന് പറയുന്നത്, നിഷ്കാമത്തിൽ നിന്ന് മോക്ഷം. പിന്നെ ഭക്തി എന്ന് പറയുന്നത് ശുദ്ധമായ ഭക്തി എങ്ങനെയാണ്. പിന്നെ 61 to 63 കൂടുതലും ഭഗവാൻ കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പരമാത്മാവിനെ നമ്മൾ പഠിച്ചതാണ്. 9.34 പഠിച്ചതാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാദീമാം നമസ്തുരു. ഭഗവാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യും. അത് ഏറ്റവും രഹസ്യാത്മകമായ അറിവ് ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക എന്നുള്ളത്. പിന്നെ നമ്മൾ കണ്ടു 5 ഘടകങ്ങൾക്കനുസരിച്ച് ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ നിർണയിക്കപ്പെടുന്നു. ഇതിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ഒരാളുടെ നോളജ് എന്ന് പറയുന്നത്, ഒരാളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്, പ്രകടനം എന്ന് പറയുന്നത് നമ്മളുടെ നോളജ്. അത് കഴിഞ്ഞിട്ട് ആ നോളജ് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത് ആരെങ്കിലും കാണും. നമ്മളുടെ ഒരാളുടെ മുൻപിൽ അത് കാണാൻ സാധിക്കുന്ന ആ ഇതായിരിക്കും പ്രസന്റേഷൻ എന്ന് പറയും നമ്മള്. പിന്നെ ഒരാളുടെ ധാരണ, തോട്ട്സ് എന്ന് പറയുന്നത് ദൃഢനിശ്ചയം, ഞാനിത് ചെയ്ത് കാണിക്കും, സക്സസ്ഫുൾ ആകും എന്നുള്ളത്. പിന്നെ ഒരാളുടെ സന്തോഷം എങ്ങനെയാണ്? പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ നമ്മളുടെ ത്രിഗുണങ്ങളും നമ്മളുടെ ശരീരവും നമ്മളുടെ ഇന്ദ്രിയങ്ങളും എല്ലാം കൂടിച്ചേർന്നിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിലൂടെ നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? ആ കർമ്മത്തെ എങ്ങനെയാണ് ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യേണ്ടത്? ഇനി നമ്മളെ മോക്ഷ സന്യാസ യോഗമാണ്. സന്യാസം എന്ന് പറഞ്ഞ കർമ്മം ത്യജിക്കുക എന്നുള്ളതാണ്. പക്ഷെ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ മോക്ഷത്തിലേക്ക് മോക്ഷത്തെ പ്രാപിക്കാം എന്നുള്ളത്. മോക്ഷം എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപാദങ്ങൾ എന്ന് വിചാരിക്കുക. ജസ്റ്റ് മോക്ഷം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഭഗവാൻ പറയുന്നു അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു. നായ്ക്കുട്ടിയായിട്ടും പൂച്ചയായിട്ടും ഉറുമ്പായിട്ടും എല്ലാം, അത് എല്ലാത്തിലും ഉള്ളത് എന്നെ ഒരേ ഒരു ചൈതന്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാൽ ആ ജ്ഞാനത്തെ നമ്മൾ സാത്വികം എന്ന് പറയും. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ്, എന്റെ വേറെ നിന്റെ വേറെ, എന്റെ ലെവൽ വേറെ, ഓരോ ജാതി വേറെ, മതം വേറെ, ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ അതിനെ രാജസം എന്ന് പറയും. അതേസമയം നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ഒന്നും എനിക്ക് കാര്യമല്ല, ആത്മാവിനെ കുറിച്ചും എനിക്ക് കേൾക്കണ്ട, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും എന്ന രീതിയിൽ നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം. നമ്മൾ വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചിലപ്പോ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യും. അതൊക്കെ തമോ ഗുണാത്മകമാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുക. ഇന്ന് പോയ ദിവസം നാളെ വരില്ല, ഇന്ന് പോയ മിനിറ്റ് നാളെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഓരോ തിഥിയും വേറെ വേറെയാണ്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും, അനാസക്തം അറ്റാച്ച്മെന്റ് ഇല്ലാതെ രാഗദ്വേഷരഹിതമായും, നമ്മളുടെ ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഇതില്ലാതെ, ഫലാസക്തി കൂടാതെ, എന്തെങ്കിലും എനിക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കാതെ നിയന്ത്രിതമായ കർമ്മത്തിൽ, നിയന്ത്രിതമായ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്, കൺട്രോൾഡ് രീതിയിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ അതിൽ ആലോചിക്കണം എന്ന് നോക്കൂ. അനാസക്തമായിട്ട് ചെയ്യണം, രാഗദ്വേഷരഹിതമാകണം, ഫലാസക്തി കൂടാതെ ചെയ്യുക, നിയന്ത്രിതമായ 4 പോയിന്റ്സ് ആണ് തന്നിരിക്കുന്നത്. അറിയില്ല, മനസ്സിലായില്ല എന്ന് പറയരുത്. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ, എനിക്കൊരു പൊസിഷൻ വേണം, എനിക്ക് പാർട്ടിയിൽ എന്തെങ്കിലും ഒരു പേര് വേണം, ഒരു ടൈറ്റിൽ വേണം, അല്ലെങ്കിൽ ഒരു ചെയർ വേണം എന്നൊക്കെ വിചാരിച്ചിട്ട് പാർട്ടി മാത്രമല്ല എവിടെയും നിത്യാഹംഭാവം കൊണ്ടോ, എന്റെ അഹങ്കാരം, എന്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ പവർ കൊണ്ട് ഞാൻ ചെയ്തത് കണ്ടോ, അതല്ലെങ്കിൽ എനിക്ക് വേറെ ആരെങ്കിലും ഒക്കെ അറിയാവുന്നത് കൊണ്ട്, മിനിസ്റ്ററെയൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഇത്ര കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ പ്രയാസപ്പെട്ടിട്ട് നമ്മളെ കുറെ ഇതില് ഇങ്ങനെ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുമ്പോൾ അതിനെ രാജസം എന്ന് പറയും. ഉണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. കർമ്മത്തെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലാണ്, 3 തരത്തിലുള്ള കർമ്മം എങ്ങനെയാണ് എന്നുള്ളത്. ആരെങ്കിലും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാതെ എനിക്ക് തോന്നുന്നത് ചെയ്യുന്നത് ശാസ്ത്രവിധി പ്രകാരമല്ലാതെ ചെയ്യുന്ന കർമ്മമാണ് തമോ ഗുണത്തിലുള്ളത്. ഇനി കർത്താവ് എന്ന് പറയുന്ന ആരാണത് ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു, ശരീരം എന്ന് പറയുന്നതും അതിലെ ജീവാത്മാവും പരമാത്മാവും.
അപ്പം സാത്വികനായിട്ടുള്ള ഒരു കർത്താവ് എങ്ങനെയിരിക്കും? കർത്താവ് എന്ന് വെച്ചാൽ ദ ഡുവർ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, സത്വഗുണത്തിലുമില്ല രജോഗുണത്തിലുമില്ല, നോർമലായിട്ട് കൂളായിട്ട് മിഥ്യാഹങ്കാരം ത്യജിച്ചും യാതൊരുവിധ അഭിമാന ബോധമില്ലാതെയും സ്ഥിരനിശ്ചയത്തോടു കൂടിയും ഞാൻ ചെയ്യും, ഇത് ചെയ്ത് ഞാൻ കാണിക്കും, വിജയിപ്പിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും, അപ്പൊ തോറ്റാണ് പോയത് എന്നുണ്ടെങ്കിൽ പോലും ഓക്കെ, അത് സാരമില്ല, ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിച്ചു ചെയ്യുന്ന ആൾ സാത്വികനാണ്. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും, എനിക്ക് ഇത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര കാര്യങ്ങൾ എനിക്ക് കിട്ടിയിരിക്കണം, ഇത്ര പൈസ അതിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കണം എന്നൊക്കെ വിചാരിച്ച് ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ആ രീതിയിൽ അതൊക്കെ അനുഭവിക്കണം, എനിക്ക് വേണം അത് എന്ന് പറയുന്ന ലോഭി, കിട്ടിയാലും പോരാ, ഈർഷ്യാലുവും, നമ്മൾക്ക് അറിയാം ഇതൊക്കെ എങ്ങനെയുള്ള ആളുകളാണ് എന്നുള്ളത്. ഈർഷ്യാലു, വേറൊരാളോട് ജലസായിട്ടിരിക്കുന്നവനും വിശുദ്ധി ഇല്ലാത്തവനും. ഇത്രയും കാര്യങ്ങൾ വന്നാൽ തന്നെ നമ്മളുടെ പ്യൂരിറ്റി എന്ന് പറയുന്നത് പോയി. സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ എന്ന് പറയുന്നത്, ദ ഡുവർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളൊന്നും ഇല്ലാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിര നിശ്ചയത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ജയാപജയങ്ങളിൽ അക്ഷോഭ്യൻ. രണ്ടാമത്തേതിൽ പറഞ്ഞു എല്ലാം എനിക്ക് വേണമെന്നുള്ളത് ആസക്തനും ലോഭിയും, ഫലങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവനും പ്യൂരിറ്റി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ. ഇനി മൂന്നാമത്തെ ആൾ എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായിട്ടുള്ള, എന്തും ശാസ്ത്ര നിഷിദ്ധമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിചാരിക്കുക തമോ ഗുണമാണ്. എന്തുകൊണ്ടായി? അവർക്ക് തോന്നണതാണ് ചെയ്യുക. ഭൗതികവാദി മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ ജീവിക്കുന്നവൻ, ദുർഭാഷിക്കാരനും, ഒരു പോയിന്റ് പോലും അയാൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള വേൾഡിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ദുർഭാഷിക്കാരനും, ഞാൻ പറയുന്നത് തന്നെയാണ് നടക്കേണ്ടത്, ചത്തിയെന്ന് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവനും അപമാനിക്കുന്നവൻ സമർത്ഥനും. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയിരുന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സെന്റൻസ് നമ്മളുടെ എന്തെങ്കിലും ഒരു വീക്ക്നെസ്സിലേക്കായിരിക്കും ചിലവര്. അങ്ങനെയുള്ളവരെ നമ്മളെ വിചാരിക്കുക അവർ തമോ ഗുണത്തിലാണ്, നമ്മൾ അങ്ങോട്ട് ഒന്നും പറയാൻ പോകരുത്, ജസ്റ്റ് അത് മിണ്ടാണ്ടിരിക്കുക. എന്നിട്ട് മിണ്ടാണ്ടിരുന്ന് നമ്മൾ അങ്ങോട്ട് അപമാനിക്കാനൊന്നും പോകരുത്. നമ്മൾ പക്ഷെ ആരെങ്കിലും നമ്മളുടെ ഗുരുവിനെ അപമാനിക്കണോ, അതല്ലെങ്കിൽ നമ്മളുടെ ഗുരുവിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഭഗവാനെ കുറിച്ചോ ഒക്കെ ആരെങ്കിലും വേണ്ടാത്തത് പറയുന്നുണ്ടെങ്കിൽ അവിടെ മിണ്ടാതിരിക്കുന്നതാണ് പാപം എന്ന് പറയുന്നത്, മരണത്തിന് തുല്യമാണ് എന്ന് പറയുന്നത്. നമ്മളുടെ ഗുരുവിനെ ആരെങ്കിലും അപമാനിക്കുന്നത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നവൻ. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നത് സമർത്ഥനും, അലസനും, ഒന്നും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവനും, ദുഃഖിതനും, എപ്പോഴും ഒന്നും പോരാ, ഞാൻ ഐ എം നത്തിങ് എന്ന് പറയുന്ന ടൈപ്പ് ആള്, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. മൂന്ന് തരത്തിലുള്ള ഇതാണ് ഡുവർ ആണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മളുടെ ബുദ്ധി എങ്ങനെയാ? സാത്വിക ബുദ്ധി, രാജസ ബുദ്ധി, താമസ ബുദ്ധി എന്നുള്ളത്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? പ്രവൃത്തിഞ്ച നിവൃത്തിഞ്ച, എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്തുകൂടാത്തത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ഭയപ്പെടേണ്ടത് എന്താണ്? സ്വന്തം കർമ്മത്തെയാണ് ഭയപ്പെടേണ്ടത്. അവശ്യമേവ ഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം. അത് എവിടെ പോയിട്ട് ഒളിച്ചാലും കർമ്മം നമ്മളെ അന്വേഷിച്ചെത്തും. അത് 100 ജന്മം കഴിഞ്ഞാലും നമ്മളെ അന്വേഷിച്ചെത്തും. നമ്മളെ ദുഷ്കർമ്മം ചെയ്താൽ, ഇപ്പൊ നമ്മള് 100 കാര്യങ്ങൾ നന്നായിട്ട് ചെയ്താലും നമ്മൾ ഒരു കാര്യം വളരെ മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹോൾ വേൾഡിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ സർക്കിളിൽ അത് വ്യാപിക്കും. നമ്മളൊരു മോശമായിട്ടുള്ള കാര്യം ചെയ്തു, പിന്നെ നമ്മളെ നോക്കുക എല്ലാവരും ആ രീതിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ കർമ്മത്തെ പേടിക്കുക എന്ന് പറയുന്നത്. ഭയപ്പെടേണ്ടാത്തത് എന്തിനെയാണ്? നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നരകത്തിൽ പോയാലും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. പരമാത്മാവ് ആത്മാവിന്റെ കൂടെ തന്നെയുണ്ട്. കോൺഷ്യസ് ആയിട്ടുള്ള ആത്മാവിന് ഷുവറായിട്ടും പരമാത്മാവ് കൂടെയുണ്ട്. ഈ ബന്ധനത്തിന് കാരണമാകുന്നത് എന്താ? കർമ്മത്തിലുള്ള അറ്റാച്ച്മെന്റ്. മോക്ഷത്തിനാണെങ്കിലോ അതിൽ നിന്നുള്ള ഡിറ്റാച്ച്മെന്റ് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. എന്താണ് സാത്വികമായ ബുദ്ധി? മനസ്സിലാവുന്നുണ്ടോ? പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്, ഒരു കൺഫ്യൂഷൻ, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത്, ആ കൺഫ്യൂഷനുള്ള ബുദ്ധിയാണ് രാജസം എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ചങ്ങോട്ട്
ചെയ്യും. ഇതാണ് ധർമ്മം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യും. ആരോടും എനിക്ക് ഗുരുവും വേണ്ട, എനിക്കൊക്കെ അറിയാം. എല്ലാവരും അതാ പറയുക, എനിക്കൊക്കെ അറിയാം എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ പൊതുവെ കേട്ടിട്ടില്ലേ, എല്ലാം എനിക്ക് അറിയാം എന്ന് പറയുന്നത്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വെച്ചിട്ട് അധർമ്മത്തെ ധർമ്മമായും, അതിപ്പം മുഗൾസ് കുറെ പേരെ ഇവിടെ വന്നിട്ട് എത്രയോ ഹിന്ദുസിനെ കൊന്നു. കൊന്നിട്ട് അവരുടെ റംസാൻ മാസം തുടങ്ങുന്ന സമയത്ത് അവര് പുണ്യമാസം എന്നൊക്കെ പവിത്ര മാസം എന്നൊക്കെ അവര് പറയും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? നമ്മളെ ഹിന്ദു മതം എന്ന് പറയുന്നത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെ ധർമ്മം എന്ന് അവര് വിചാരിക്കുന്നത്. അവരുടെ ഖുറാൻ ഭൂമിയിലേക്ക് വന്ന ദിവസമാണ്, മാസമാണ് എന്ന് അവര് പറയുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ കൊലപാതകമാണ് അവർ ചെയ്യുന്നത്, മനുഷ്യരെ മാത്രമല്ല ആനിമൽസിനെയും. അപ്പം അധർമ്മത്തെ ധർമ്മമായിട്ടും, ഹിറ്റ്ലറെയൊക്കെ അങ്ങനെ നമ്മള് നല്ലതാണ്, ഇത്ര പേരെ കൊന്നു, എന്തോ ഒരു ഇതാണ്, ജ്യൂസിനെയൊക്കെ വെറുതെ കൊണ്ടുപോയി ചിമ്മിനിയിലിട്ട് കൊന്നു, ഇതൊക്കെ നല്ലതാണ് എന്ന് പറയുന്ന എത്രയോ ആളുകൾ ആ കാലത്തുണ്ടായിരുന്നു. ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അത് തെറ്റായ വഴിക്കാണ് അത് പോകുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അത് താമസ ഗുണത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം 33 ഇനി 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള നിശ്ചയം. നമ്മൾ പറഞ്ഞത് കാര്യങ്ങൾ 5 കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിന്റെ ഡീറ്റെയിൽഡ് പോർഷൻ ആണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞു ഡൂവർ എങ്ങനെയായിരിക്കും, നമ്മുടെ എഫേർട്ട് എങ്ങനെയായിരിക്കും, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനിയും നിശ്ചയം, നമ്മുടെ ദൃഢനിശ്ചയം എന്ന് പറയുന്ന പോയിന്റ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. 33 എന്ന് പറയുന്ന ശ്ലോകത്തില് ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണനിന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം സാത്വികമാണ്. യോഗാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാ വരുന്നത്? ഇവിടെ വരുന്ന യോഗം ഏതാണ്? നമ്മുടെ ബുദ്ധിയോഗം. നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് അനുസരിച്ച് അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്, നമ്മൾ നാമം ജപിക്കുന്നതിനനുസരിച്ച് നമ്മൾക്ക് ആ ബുദ്ധി തെളിഞ്ഞ വഴി അങ്ങ് കണ്ട് വരും. ജസ്റ്റ് അങ്ങേ അറ്റമുള്ള വഴി നമ്മൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഷുവറായിട്ടും നമ്മൾക്ക് ടോർച്ചൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എവിടേക്കാ വെക്കണ്ടേ അത് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് പോലെ നമ്മളുടെ നാമജപത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എവിടെയൊക്കെയാണ് വെക്കേണ്ടത് അത് നമ്മൾക്ക് ഷുവറായിട്ടും കാണാൻ സാധിക്കും. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. ദൃഢമായതും, എനിക്ക് നല്ലതേ വരൂ, ഞാൻ നാമം ജപിക്കുന്നുണ്ട്, എനിക്ക് നാമം ജപിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാ പറയുന്നത്? നമ്മൾക്കൊരു മുമ്പോട്ടൊരു വഴി കാണണം എന്നുണ്ടെങ്കിൽ അതിന് നാമജപം തന്നെയാണ് നമ്മൾക്ക് കൂട്ടായിട്ടുള്ളത്, നമ്മളുടെ എന്താണ് കവചമായിട്ടുള്ളത്. നമ്മളുടെ കവചം എന്ന് പറയുന്നത് മനസ്സ്, പ്രാണനിന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കണം. എന്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്റെ ശത്രുവാണ് എന്ന് ഭഗവാൻ 6th ലെസണിൽ പറഞ്ഞു. അതുപോലെ പ്രാണൻ എന്ന് പറയുന്നത് അതും ശുദ്ധമായിട്ടിരിക്കണം. എല്ലാ പ്രാണനും എവിടേക്കാണ് ഇരിക്കേണ്ടത്? ആ ചക്രങ്ങളിൽ അത് ശുദ്ധമായിട്ട് അത് വളരെ ക്ലിയർ ആയിട്ടിരിക്കണം. അതിനെയൊക്കെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അത് നമ്മൾ നാമം ജപിച്ച് വരുമ്പോഴേക്കും എവിടെയൊക്കെയാണോ പ്രാണൻ സ്വസ്ഥമായിട്ടിരിക്കേണ്ടത് അതൊക്കെ അവിടേക്ക് തന്നെ പോയി മര്യാദയ്ക്ക് ഇരിക്കും. ഇപ്പൊ നമ്മുടെ എല്ലാവർക്കും ക്ലിയർ, നമ്മളുടെ തോട്ട്സ് ശരിയാകും, ബോഡി ശരിയാകും, കംപ്ലീറ്റ് നമ്മൾ ശരിയാകും. അല്ലയോ അർജുന? ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായിത്തീരുന്നത് ആ നിശ്ചയം രാജസമാകുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് ധർമാർത്ഥ കാമം, മോക്ഷത്തിലേക്ക് ഗൃഹസ്ഥാശ്രമി അത്രത്തോളം പോയില്ലെങ്കിൽ പോലും ധർമാർത്ഥ കാമത്തിലുള്ള ഇൻട്രസ്റ്റഡ് ആയിരിക്കും. കല്യാണമൊക്കെ കഴിക്കും, എന്നിട്ട് പറയും എനിക്ക് ലൈസൻസ് കിട്ടി, എന്തും എൻജോയ് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടി. ശരിക്കും എന്താണ് നമ്മളൊരു കല്യാണം കഴിക്കുന്നത് എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്? ഒരു പുരുഷന്, ഒരു ആൾക്ക് യാഗം ചെയ്യണം അല്ലെങ്കിൽ പൂജ ആദി കാര്യങ്ങളിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ, യജമാനനായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ പത്നി ഉണ്ടാകണം. അതല്ലെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ പാടില്ല എന്നാണ് ശാസ്ത്രവിധി. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഭാര്യയുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് മോദിജി ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ രാമന്റെ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് ചെയ്തുള്ളൂ. അവിടെ വേറൊരു കപ്പിളിനെ ഇരുത്തിയിട്ട് അവരെ ചെയ്യേണ്ട കർമ്മങ്ങൾ മര്യാദയ്ക്ക് ചെയ്യിച്ചത്.
അപ്പം നമ്മള് ഭാര്യ ഉണ്ടെങ്കിൽ മാത്രമേ കൂടെ നമ്മൾക്ക് അത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മള് പതിയും പത്നിയും, പതിയെ ധർമ്മത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നവളാണ് പത്നി എന്ന് പറയുന്നത്. മാത്രമല്ല പതനത്തിൽ നിന്ന് പതിയെ രക്ഷിക്കുന്നവളും പത്നിയാണ്. അപ്പം അതുപോലെ തന്നെ ധർമ്മത്തിലേക്ക് കൊണ്ടുപോകുന്നവൾ എന്നുകൊണ്ടാണ് ധർമ്മപത്നി എന്ന് പറയുന്നത്. അപ്പൊ എന്താ വിചാരിക്കുന്നത്, നമ്മള് ലൈസൻസ് കിട്ടി കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ഇനി നമ്മൾക്ക് ഏത് തരത്തിലുള്ള എന്തും അനുഭവിക്കാം, അതാണോ ശരിക്കും? നമ്മൾക്ക് ശാസ്ത്രങ്ങളിൽ സത്യം പറഞ്ഞാൽ എഴുതിയിട്ടുണ്ട്, എന്ത് ഒരു സ്ത്രീ എന്ന് പറയുന്നത് അത് 7 ദിവസം ആ പീരീഡ്സ് വന്നു കഴിഞ്ഞാലുള്ള 7ാമത്തെ ദിവസം കുളിച്ച് വൃത്തിയായി വന്നു കഴിഞ്ഞാൽ അന്ന ദിവസം, അതല്ലെങ്കിൽ നെക്സ്റ്റ് ഏതെങ്കിലും ഒരു ദിവസം, ഏകാദശി, രാധാഷ്ടമി, കൃഷ്ണാഷ്ടമി, അതല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല ദിവസങ്ങൾ, നവരാത്രി, അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുള്ള മാസത്തിൽ ഒരു ദിവസമാണ് നമ്മൾക്ക് ആ ഒരു കോണ്ടാക്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ധർമ്മം എന്ന് പറയുന്നത് ഒരേ ഒരു ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ജസ്റ്റ് ഒരു കൃഷ്ണ കോൺഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാന് തേജസ്വി ആയിട്ടുള്ള ഒരു പുത്രനെ അല്ലെങ്കിൽ പുത്രിയെ ലഭിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട്, അതുപോലെ മാസത്തിൽ ഒരിക്കലാണ് നമ്മൾക്ക് അത് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ലെങ്കിലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ധർമാർത്ഥ കാമം എന്നിവയെ അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നതാണ് നിശ്ചയം രാജസമാകുന്നു. നമ്മള് ഒരു കൺട്രോൾ ഇല്ലാതെ ഈ തരത്തിലുള്ള ലൈഫ് എന്ന് പറയുന്നത്, മാരീഡ് ലൈഫ് ഒരു കൺട്രോൾ ഇല്ലാണ്ട് പോകുമ്പോ നമ്മളുടെ ശരീരത്തിന്റെ ശക്തിയൊക്കെ ക്ഷയിക്കുന്നു, നമ്മളുടെ എന്താ കണ്ണിന്റെ കാഴ്ച കുറച്ച് കുറയുന്നു, അതുപോലെ നമ്മളുടെ ആ ഒരു ഓജസ്സും തേജസ്സും ഒക്കെ നഷ്ടമാവുകയാ ചെയ്യുന്നത്. അതേസമയം കൺട്രോൾഡ് ആയിട്ടുള്ളതിലാണെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ എന്താണ് അതീതമല്ലാത്ത എന്ന് വെച്ചാൽ അതിലുള്ള സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം, ബുദ്ധിശൂന്യമായ നിശ്ചയം. അപ്പൊ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ ദൃഢനിശ്ചയം വരുന്നത്, ജസ്റ്റ് ഒന്ന് ഇത് മനസ്സിലേക്ക്, അത് അത്രയ്ക്ക് അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. സുഖം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും, നമ്മൾക്ക് ആദ്യം വിഷം, നമ്മളിപ്പോ നാമം ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാല ജപിക്കണമെങ്കിൽ തന്നെ 10 മിനിറ്റ് എടുക്കും, അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെ പറയുമ്പോ, പക്ഷെ അന്ത്യത്തിൽ അത് അമൃത തുല്യമായിട്ട് മാറും. നമുക്ക് മനസ്സിലാകും നമ്മൾക്കത് അമംഗലഹാരിയാണ് എന്നുള്ളത്. ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ അത് നമ്മളുടെ നന്മയ്ക്കായിട്ടാണ് എന്നുള്ളത്. ആ സുഖത്തെ, സാത്വിക സുഖം, ആദ്യം നമുക്ക് വേണ്ട എന്ന് തോന്നിയാലും ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, കുറച്ചൊന്ന് ആ ഒരു ഇതിലേക്ക് കൺട്രോൾഡ് ആയിട്ടുള്ള ഇതിലേക്ക് പോവുക. സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപൗച്യത്തെ. ആ സ്വാധ്യായാഭ്യസനം എന്ന് പറയുന്നത് എല്ലാ ദിവസവും വായിക്കണം എന്ന് പറയും. നമുക്ക് ബുക്ക് കയ്യിലെടുത്താൽ തന്നെ നമുക്ക് ഉറക്കം വരും. TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കമില്ല, ഫോൺ എടുത്താൽ ഉറക്കമൊന്നുമില്ല. അതേസമയം ഭഗവത്ഗീത എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. അതൊക്കെ എന്താ പറയാ, താമസമാണ്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുന്ന ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഇപ്പൊ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോ അവര് ചെയ്യുന്നതൊക്കെ അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് അമൃതാണ് എന്ന് തോന്നും. പക്ഷെ വീണ്ടും അതിനുശേഷം എന്തായിട്ട് മാറും, അത് വിഷപ്രായമാവും, രാജസമാണ് ഈ സുഖം. അപ്പം ഇങ്ങനെയുള്ള ഫിസിക്കൽ ഗ്രാറ്റിഫിക്കേഷൻ, സെൻസ് ഗ്രാറ്റിഫിക്കേഷനിലേക്ക് പോയാൽ അത് ആദ്യം അമൃതാണ് തോന്നിയാലും ഒടുവിൽ വിഷമായിട്ട് മാറുന്ന രാജസമാണ് ഈ സുഖം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ഒന്നുമില്ല, ഒരു ഇതില്ലാത്തത്, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തതെന്ന് അറിയില്ലാത്തത്, പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര. ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹത്തിന്റെയും ഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള സുഖമാണ് താമസം. കുറെയൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഇനിയും ഉറക്കം, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറയുന്ന ആലസ്യം. 40th ശ്ലോകത്തിൽ പറയുന്നു, ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതി ജൈർമുക്തം യഥേഭിസ്യാത്രിഭിർഗുണൈ. ഭഗവാൻ പറയുന്നു 3 ഗുണങ്ങളിലുമുള്ള കാര്യങ്ങൾ ഏകദേശം ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ദൃഢനിശ്ചയത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും കർമ്മത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും നിശ്ചയത്തെക്കുറിച്ചും ഭഗവാൻ പറഞ്ഞു തന്നു. ഈ ഭൂമിയിലോ ന തദസ്തി പൃഥിവ്യാം വാ, പൃഥിവിയിലോ, ദിവി ദേവേഷു വാ പുനഃ, ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ, ദിവി എന്ന് പറഞ്ഞാൽ ആകാശത്ത്, ദേവന്മാർക്കിടയിൽ, ദേവേഷു വാ പുനഃ,
സത്വം പ്രകൃതി ജേർമുക്തം യഥേഭിസ്യാത്രിഭിർഗുണൈ. പ്രകൃതിജങ്ങളായ ഈ മൂന്ന് ഗുണങ്ങളിൽ, പ്രകൃതിജന്യങ്ങളായ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. എവിടെയും ഈ 3 ഗുണങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ദേവന്മാർക്കിടയിലും ഈ 3 ഗുണങ്ങൾ ഉണ്ട്. അപ്പം ഒരാള് പോലും അതിൽ നിന്ന് ഇത് ചെയ്യാൻ സാധിക്കില്ല, അതിലല്ലാതെ നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിൽ വർദ്ധിക്കാനായിട്ട് പറയുന്നത്. എല്ലാ ദിവസവും ഒരു സമയത്ത് എഴുന്നേൽക്കുക, ഒരു സമയത്ത് എഴുന്നേൽക്ക് കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിലുള്ള ഉപാസനയിലേക്ക് ആ ഒരു ഇത് റുട്ടീനായിട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ താനെ നമ്മൾ ആ സാത്വിക ഗുണത്തിലേക്ക് ആദ്യം നമ്മൾക്ക് വിഷതുല്യമായിട്ട് തോന്നിയാലും അവസാനം നമ്മൾക്ക് അമൃതതുല്യമായിട്ട് തോന്നുന്നതായിട്ടുള്ള ആ സുഖത്തിലേക്ക് നമ്മൾ വരും. ഇനി ഞാൻ രണ്ടാമത്തെ ഇതൊന്ന് ഇത് ചെയ്തേ, ഷെയർ ചെയ്തേ. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞതാണ്. ഭക്തിയുടെ വേദിയിലുള്ള ഒരാൾ ഭഗവാന്റെ കൽപ്പനയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കേണ്ടത്. പൂർണ്ണമായും അവനിൽ ആശ്രയിക്കുകയും അവനെ കുറിച്ച് പൂർണ്ണബോധവാനായിരിക്കുകയും വേണം. അങ്ങനെ ഒരാൾ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രനാകും. എങ്ങനെയാണ് ത്രിഭിർഗുണൈർ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് 3 ഗുണങ്ങളിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നമ്മൾക്ക് കിട്ടുക, നമ്മൾക്ക് സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എങ്ങനെയാണ്? അതിന് ശുദ്ധ ഭക്തി തന്നെ നമുക്ക് വേണം. 40 ശ്ലോകങ്ങൾ അതിലുണ്ടായിരുന്നുള്ളൂ. ഈ സെക്കൻഡ് പാർട്ടിൽ 56 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇടയിലുള്ള ശ്ലോകങ്ങൾ നമ്മൾ മിസ്സായിട്ടുണ്ട്. സർവകർമാണ്യപി സദാ കുർബാണോ മദ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഇനി ഭക്തിയെ കുറിച്ച് ഭഗവാൻ പറയുന്നത്, ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും, നമ്മൾ ചെയ്യുന്നത് ഹോട്ടൽ ബിസിനസ് ആണോ, ടീച്ചിങ് ആണോ, അതല്ലെങ്കിൽ വേറെ ഏത് ഫീൽഡ് ആണെങ്കിലും, എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായിട്ടുള്ള എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ നമ്മൾ രാവിലെ എന്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, അതിലേക്ക് നമ്മൾ കടക്കുമ്പോഴേക്കും ഭഗവാനെ ശക്തി തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻഡ് ചെയ്യുകയും ചെയ്യുക. ഓരോ ദിവസത്തെയും കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി രാത്രി വരെയുള്ള സംഭവം കംപ്ലീറ്റ് ഭഗവാനിലേക്ക് അർപ്പിക്കുക. വീണ്ടും രാവിലെ വരെ, രാത്രി തൊട്ട് രാവിലെ വരെയുള്ളത് വീണ്ടും അർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് പോലും ഭഗവാനിൽ നിന്ന് വേറിടാതെ നിൽക്കും. ഇപ്പൊ സർവകർമാണ്യപി സദാ, എന്തു തന്നെ ഡ്യൂട്ടി ആയാലും സദാ കുർബാണോ മദ്യപാശ്രയ, എന്നിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മത്പ്രസാദാദവാപ്നോതി, എന്റെ പ്രസാദം കൊണ്ട് ശാശ്വതം പദമവ്യയം, നിനക്ക് ശാശ്വതമായ എന്റെ പദം കിട്ടുന്നു എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ വേർഡാണ്. അപ്പം എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ എന്റെ ഭക്തനെ വ്യക്തിപരമായി സംരക്ഷിക്കുകയും അവനെ നേരിട്ട് എന്റെ പരമമായ ധാമത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ വാക്കാണ്. അപ്പം ഇത് ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും വിശുദ്ധ ഭക്തന്റെ സംരക്ഷണത്തിലാകും. അയാൾക്ക് സമയ പരിമിതിയൊന്നുമില്ല. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവാൻ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നതെങ്കിൽ നമ്മൾക്ക് അതില് ഒരു വ്യത്യാസവുമില്ല. ഭഗവാൻ നമ്മളെ രക്ഷിച്ചുകൊള്ളും. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല. എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. സേവനത്തിന്റെ സ്വഭാവമോ ഗുണനിലവാരമോ എന്താണ്? ഏത് സമയ പരിമിതിയോ അതൊന്നുമില്ല. നമ്മൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു തരും? നമ്മളുടെ ചീത്ത സമയവും നന്നാക്കി തരും. നമ്മൾക്ക് എള്ളോളം ആയുസ്സുണ്ടെങ്കിൽ അത് വലുതാക്കി ഭഗവാൻ തരും. നമ്മൾക്കറിയാം അജാമിളന്റെ സ്റ്റോറി. മത്പ്രസാദാദവാപ്നോതി, എന്റെ പ്രസാദം കൊണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഭഗവാന്റെ പ്രസാദം നമുക്ക് ലഭിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധിയുടെയോ, ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയുന്നത് ഗുരു എന്നതാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മള് നാമം ജപിക്കുക. ഗുരു പറഞ്ഞു തന്നിരിക്കുന്നു നമ്മൾക്ക് നാമം ജപിക്കാൻ. ഭഗവത്ഗീത കിട്ടിയിരിക്കുന്നു, നമ്മൾക്ക് കയ്യിൽ ഭാഗവതം കിട്ടിയിരിക്കുന്നു. ഇതെല്ലാം അനുസരിച്ച് അതിലൊക്കെ എഴുതിയ രീതിയിൽ രാമായണം, ഭഗവാൻ രാമന്റെ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്തുകൂടാത്തത്, ജസ്റ്റ് ഒരു വാക്ക് ലക്ഷ്മണനോട് വേണ്ടാത്തത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സീതാദേവിക്ക് രാവണന്റെ കൊട്ടാരത്തിൽ എത്രയോ മാസങ്ങൾ, 3-4 മാസം പോയിട്ട് താമസിക്കേണ്ടി വന്നത്. രാമന്റെ അടുത്ത് നിന്ന് സമുദ്രത്തിനപ്പുറത്തേക്ക് പോകേണ്ടി വന്നത്.
ലക്ഷ്മണനോട് പറഞ്ഞു, നീ ശരിക്കും പറഞ്ഞാൽ കാവൽ പട്ടിയെ പോലെയാണ് വന്ന് കിടന്നിരുന്നത് ലക്ഷ്മൺ. ജ്യേഷ്ഠനെയും ജ്യേഷ്ഠ പത്നിയെയും ഇതിനു വേണ്ടിയിട്ട് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ പോലും വീട്ടിലെ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് വന്നിരുന്നത്. പക്ഷേ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. നാമം ജപിക്കുന്ന നാവാണ് ഓൾവേസ് അത് നമ്മളുടെ കൺട്രോളിൽ ഉണ്ടാവുക. അതുകൊണ്ട് ആ മൗനം എന്നൊക്കെ പറയുന്നത്, ഈ സമയത്ത് ദ്രൗപദിയുടെ വസ്ത്രാപഹരണത്തിന്റെ സമയത്ത് ദ്രൗപദി കൈകൊണ്ട് തൊഴുതു നിന്നു, ആരെങ്കിലൊക്കെ എന്നെ രക്ഷിക്കും. ഒരു കൈകൊണ്ട് സാരിയും പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ ഭഗവാൻ ഒരു സെക്കൻഡ് വൈകിച്ചത് വരാനായിട്ട്. അതേസമയം നമ്മൾക്ക് വേറെ ആരുമില്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മളുടെ ഭർത്താവ് എന്ന് പറയുന്ന ആളും ഈ കാലന്റെ ഇതിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഭഗവാനേ ഉള്ളൂ. ആ നമ്മളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളെയും നമ്മൾ തന്നെ നമ്മളുടെ ഭക്തി കൊണ്ട് നമ്മൾക്ക് രക്ഷിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസമാണ് നമ്മൾക്ക് വേണ്ടത്. ഭഗവാന്റെ ആശ്രിത മനോഭാവം, ദീനനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴുക എന്ന് പറയുന്ന സകല കർമ്മങ്ങളിലും എന്നെ തന്നെ ആശ്രയിക്കും, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കും, പൂർണ്ണമായ ബോധം ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്ക് അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന. അന്യഥാ ശരണം നാസ്തി, വേറെ ആരും എനിക്കില്ല ഭഗവാനെ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, നീയേ ഉള്ളൂ എനിക്ക് ആശ്രയം എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് നമ്മള് രക്ഷ ജനാർദ്ദന, അവരെ ഏത് നേരവും രക്ഷിച്ചുകൊണ്ടിരിക്കും ഭഗവാൻ നമ്മളെ. ഭഗവാന്റെ ഡ്യൂട്ടി ആയിട്ട് ഭഗവാൻ അത് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. സ്വന്തം കർത്തവ്യം ഒരിക്കലും തൃശു ലോകേഷു കിഞ്ചന, 3 ലോകത്തിലും എനിക്ക് ഒന്നും വേണ്ട, പക്ഷെ ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും എന്ന് കൃഷ്ണൻ അതുകൊണ്ടാ പറഞ്ഞത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അതചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനക്ഷ്യസി. മച്ചിത്ത സർവദുർഗാണി, എന്നിൽ മനസ്സുറപ്പിച്ചാൽ, ചിത്തമർപ്പിച്ചാൽ, സർവദുർഗാണി, സർവ പ്രതിബന്ധങ്ങളിൽ നിന്നും മത്പ്രസാദാത് തരിഷ്യസി, എന്റെ പ്രസാദം കൊണ്ട് മാത്രം നീ രക്ഷിക്കപ്പെടും അർജുന. അതചേത്വം അഹങ്കാരാത്, അല്ലാതെ അഹങ്കരിച്ചുകൊണ്ട് നീ അതിനെ ചെയ്യാതിരുന്നാൽ, ന ശ്രോഷ്യസി വിനക്ഷ്യസി, മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. വിനക്ഷ്യസി, നശിച്ചു പോകും എന്ന് തന്നെ ഭഗവാൻ അത് കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അമ്മമാരൊക്കെ കുട്ടികളോട് വേണ്ട ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് ചിലപ്പോ അത് തന്നെ വാശി പിടിച്ചു എന്ന് വരും. വേണ്ടാത്ത കാര്യമാണെങ്കിലോ അമ്മ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അത് ആ രീതിയിൽ ഭഗവാൻ ഒന്ന് സ്ട്രിക്റ്റ് ആയതാണ്. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. ഭീഷ്മദേവന്റെ ഇതില് സമയത്ത് ഭീഷ്മദേവൻ എന്താ ചെയ്തത്? ഭീഷ്മദേവൻ ആരാധനയായിട്ടാണ്, ബോധവാനായിരുന്നു കൃഷ്ണനെ കുറിച്ച്. പാർത്ഥസാരഥി ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ തന്നെ വന്നു നിന്നു മരണസമയത്ത്. ഭാവാർത്ഥത്തിലെ ചർച്ച എന്താണ്? കൃഷ്ണാവബോധമുള്ള വ്യക്തി ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാണ്. എന്തുകൊണ്ടാ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അനന്യാശ്ചിന്തയന്തോ മാമ്യ ജനാ പരിപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. കൃഷ്ണാവബോധമുള്ള വ്യക്തി ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാണ്. തന്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി വലിയ ഉത്കണ്ഠയൊന്നും ഇല്ല, എന്നെ കൊണ്ട് അത് സാധിക്കും, ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടി ഞാൻ നന്നായിട്ട് ചെയ്യും എന്നുള്ള ബോധം. ആരെല്ലാം എന്തെല്ലാം ഉപദ്രവിച്ചാലും കൃഷ്ണാവബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു ഭഗവാൻ. ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടത് എന്താണെന്ന് കൃഷ്ണനും അറിയാം. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്യത. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണ അനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയുമായിരിക്കും. അല്ലെങ്കിൽ പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് വിധേയരാണ് എല്ലാവരും. 84 lakh സ്പീഷീസില് അതില് വളരെ കുറച്ച് 1000-ൽ ഒരുവൻ എന്ന സഹസ്രത്തിൽ ഒരാള് പോലും പൂർണ്ണത നേടില്ല എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്രയോ കുറച്ചു പേർക്കാണ് ഭഗവാന്റെ ആ കാരുണ്യത്തിന് ആ ഒരു മനസ്സുണ്ടാവുക, വാങ്ങിക്കാനായിട്ട്, ആ കാരുണ്യം വാങ്ങിക്കാനായിട്ട് എപ്പോഴും ആ ഒരു ആശ്രയത്തിലിരിക്കാൻ സാധിക്കുക. അർജുനൻ ക്ഷത്രിയനാണ്, ധർമ്മത്തിന് വേണ്ടി പോരാടുകയാണ് ഭഗവാന്റെ കടമ. അപ്പം യുദ്ധം ഒഴിവാക്കിയാലും ഭൗതിക ഗുണങ്ങൾ അവനെ യുദ്ധം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കും. അപ്പം നീ എന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാതെ ഇരുന്നാൽ നിന്റെ സ്വഭാവത്താൽ നീ തെറ്റായി നയിക്കപ്പെട്ട യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. ഭാവാർത്ഥത്തില് ക്ഷത്രിയൻ എന്ന നിലയിൽ സ്വാഭാവികമാണ് യുദ്ധം എന്ന് പറയുന്നത്. കാരണം തന്റെ ബന്ധുക്കളെ കൊന്നാൽ പാപകരമായ പ്രതിപ്രവർത്തനങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അവൻ ഭയപ്പെടുന്നു. ഭഗവാനുമായിട്ടുള്ള ബന്ധം മറക്കുകയും അവന്റെ പ്രവർത്തനങ്ങളുടെ യജമാനനായി സ്വയം കണക്കാക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ തോൽവിയുടെ
ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവാന്റെ ആജ്ഞ നിർവഹിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ ആജ്ഞ ചെയ്യുന്നവർ ഏതു നേരവും സുരക്ഷിതരായിരിക്കും. യോഗക്ഷേമം വഹാമ്യഹം ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നീ എന്റെ കൽപ്പനകൾ പാലിക്കുന്നില്ലെങ്കിൽ എന്തുണ്ടാകും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അവൻ ഭഗവാന്റെ അനുസരിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മഹത്വം ഉണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ ശ്രോഷ്യസി വിനശ്യസി, നമ്മളുടെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ തോറ്റുപോകുന്നു. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഇത് നമ്മൾ പറഞ്ഞതാണ് ലാസ്റ്റ് പോർഷൻ 61 to 60. ആത്മാവാണെന്ന ജ്ഞാനത്തെക്കാൾ രഹസ്യാത്മകമായ ജ്ഞാനം പരമാത്മാവിനെ സ്വയം സമർപ്പിക്കണം എന്നുള്ള ജ്ഞാനം. 61 to 63 എന്ന് പറയുന്നത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് 61 എന്ന് പറയുന്നത്. ഈശ്വര സർവഭൂതാനം, ഇത് നമ്മൾ എവിടെയാ പഠിച്ചത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ 15th ലെസണില് 15th ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു. അതുപോലെ ഇതിനു മുൻപും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി, നമ്മുടെ ഹൃദയത്തിനുള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭ്രാമയൻ സർവഭൂതാനി, എല്ലാ ഭൂതങ്ങളെയും ഭ്രാമയൻ കറക്കിക്കൊണ്ടിരിക്കുന്നു. എന്തിൽ? യന്ത്രാരൂഢാനി മായയാ, മായ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു യന്ത്രത്തിൽ എന്ന പോലെ എല്ലാവരുടെയും ഭ്രമണത്തെ ഞാൻ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്റ്റോറിയാണ് പരമാത്മാവും ആത്മാവുമായിട്ട്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മമൈ വാംശോ ജീവലോകെ ജീവഭൂത സനാതനഃ. സെക്കൻഡ് ലെവലിൽ ഒരേപോലെയുള്ള ശ്ലോകങ്ങളൊക്കെ ഏതൊക്കെയാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. 15.15 പോലെ തന്നെ ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഇനി ഭഗവാൻ പറയുന്നത് എന്താ? ശരണം എങ്ങനെയാണ് എന്നുള്ളത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് പറഞ്ഞു. സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരനെ തന്നെ ധ്യാനിക്കുക. ഈശ്വരൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. തമേവ, അതേ ഈശ്വരനെ തന്നെ ശരണം ഗച്ഛ, നീ ശരണത്തിലേക്ക് പോകൂ. സർവഭാവേന ഭാരത, ഏതു രീതിയിലും ശരണം പ്രാപിക്കൂ. തത്പ്രസാദാത് പരാം ശാന്തി, നിനക്ക് ശാന്തി ഉണ്ടാകും. സ്ഥാനം പ്രാപ്സിസി ശാശ്വതം, ശാശ്വതമായിട്ടുള്ള പരമപദം നിനക്കുണ്ടാകും. അതേ പരമപുരുഷനെ പ്രാപിക്കൂ, അതേ പരമപുരുഷനെ ശരണം പ്രാപിക്കൂ. പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. എത്ര ക്ലാസ് 4 ജോലിയാണെങ്കിലും അത് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അതിന് ക്ലാസ് 1 ആണ് അതിന് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനം. രുദ്രപ്രതാപ് എന്ന് പറയുന്ന രാജാവ് ചൂല് എടുത്തിട്ട് അഴിച്ചു വാരുന്നതാണ് രഥയാത്രയുടെ മുൻപിൽ. ഇന്നും ചെയ്യുന്നുണ്ട്. സ്വർണം കെട്ടിയ ചൂല് വെച്ചിട്ട് രാജാവ് വന്ന് അടിച്ചു വാരിയാൽ മാത്രമേ രഥം മുൻപോട്ട് എടുക്കുള്ളൂ രഥയാത്രയുടെ സമയത്ത് പുരിയില്. ഇപ്പൊ ഭഗവാൻ പറയുന്നു, പരമാത്മാവാണ് യജമാനൻ. ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് തന്നെ നീ പരമമായ ശാന്തി നേടും. ഭഗവാൻ പറയുന്നു, സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാൻ എന്തു ചെയ്യണം? സർവഭൂത ഹൃദയസ്ഥനായ പരമോദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കണം. എന്താണ് അതീന്ദ്രിയ ലോകം എന്ന് പറയുന്നത്? പരമപദം, പരമവ്യോമം, സ്പിരിച്വൽ സ്കൈ, വൈകുണ്ഠം എന്നും പറയുന്ന ശാശ്വത ലോകമാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ സ്വയം സമർപ്പിക്കണമെന്ന് പറയുന്നതിന്റെ അർത്ഥം ആത്മാർപ്പണം ചെയ്യുക എന്നുള്ളതാണ്. ആത്മാഹുതി എന്ന് പറയും നമ്മള്. സ്വയം സമർപ്പണത്തിന്റെ ഫലം നീ പരമമായ ശാന്തി നേടും. ശാശ്വതമായ പരമപദം നിനക്ക് ലഭിക്കും. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയ വിമൃശ്യ ഇതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞു. 45 മിനിറ്റ്സ് എടുത്തിട്ട് 18 അധ്യായങ്ങളിൽ 700 ശ്ലോകങ്ങൾ, ഇപ്പൊ 63 ശ്ലോകമായിട്ടുണ്ട്. അത്രയും ആയപ്പോഴേക്കും ഭഗവാൻ പറയുന്നു, ഞാൻ ഇത്രയും നേരം നിനക്ക് സീക്രട്ട്, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സീക്രട്ട് ആണ് ജ്ഞാനം പറഞ്ഞു തന്നത്. വിമൃശ്യൈതശേഷേണ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ ആലോചിച്ച്, ശരിയായി ആലോചിച്ച് നീ വേണ്ടത് ചെയ്യൂ. യഥേച്ഛസി, നിന്റെ ഇച്ഛ പ്രകാരം. തഥാ കുരു, നിനക്ക് എന്താ ഇഷ്ടം അത് ചെയ്യൂ. അതീവ രഹസ്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിനക്ക് എന്താ ഹിതമാണെന്ന് തോന്നുന്നത്? ഭഗവാൻ ഫ്രീഡം തന്നു. പരമപുരുഷനാണ്. നമ്മളുടെ നമ്മളെ ഹൃദയത്തിൽ നമ്മൾക്ക് തോന്നും. ചൈത്യ ഗുരുവായിട്ട് ഭഗവാൻ പറയുന്നു വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുമ്പോ അതാണ് ഭഗവാൻ നമുക്ക് തരുന്ന ഫ്രീഡം എന്ന് പറയുന്നത്. അതാണ് യഥേച്ഛസി തഥാ കുരു, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യൂ. ഇപ്പൊ അച്ഛനും അമ്മയും പോയിട്ട്, അച്ഛൻ ഒരു 10 രൂപ അല്ലെങ്കിൽ പോട്ടെ ഒരു 50 രൂപ
കൊടുത്തു കുഞ്ഞിന്. ആ കുഞ്ഞിനോട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞെങ്കില് ആ അച്ഛൻ കൊടുത്തിരിക്കുന്ന പൈസ കൊണ്ട് മോൻ പോയിട്ട് ഒരു ചോക്ലേറ്റ് ആണ് വാങ്ങിച്ചത്, ഓക്കെ, അവിടം വരെ ഓക്കെ. അതേസമയം ആ മകൻ പോയിട്ട് ഒരു സിഗരറ്റ് ആണ് വാങ്ങിച്ചതെങ്കിലോ, അവിടെയാണ് നമ്മൾ നമ്മുടെ ആ ഒരു സാത്വികമായിട്ടുള്ള ഭാവം കൊണ്ടുവരുന്നത്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനാണ് ഭഗവാൻ 18th ലെസണിൽ പറയുന്നത്. അപ്പം എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുക, ഭഗവത് ഭക്തനാവുക. നമ്മൾക്ക് അറിയാം ഇത് മന്മനാഭവമോ. അപ്പൊ പ്രതികരണങ്ങളെ നമ്മൾ ഭയക്കേണ്ടതില്ല എന്നുള്ള ശ്ലോകമാണ് ഇനി വരാൻ പോകുന്നത്. ഏറ്റവും മുഖ്യമായ ജ്ഞാനം 64 to 66 പറയുന്നത്. ഭഗവാൻ 2-3 ശ്ലോകങ്ങൾ കൃഷ്ണൻ സർവോത്തമമായ ഉപദേശം വെളിപ്പെടുത്തുന്നു. എന്താണ് ഗുഹ്യം എന്ന് പറയുന്നത്? ഗോപ്യമായ ബ്രഹ്മജ്ഞാനം. അതിനേക്കാളും ഗുഹ്യതരം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി രഹസ്യമായത്. ഗുഹ്യതമം എന്ന് പറഞ്ഞാൽ ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ. ഭൂയഹ എന്നാൽ വീണ്ടും ഭഗവത്ഗീതയിലെ സാരാംശം ഊന്നി പറയുന്നത്. അതാണ് നമ്മൾ ഇനിയും പറയാൻ പോകുന്നത്. ഈ കാതലായ വശം കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാൾക്കല്ലാതെ ഒരു സാമാന്യ മനുഷ്യന് മനസ്സിലാക്കാനാവില്ല. അർജുനൻ മാത്രമല്ല, സർവ ജീവാത്മാക്കളും അനുസരിക്കേണ്ടതാണ് ഭഗവാന്റെ ഈ വേർഡ്സ്. മന്മനാഭവമോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. സത്യം തേ, ഭഗവാൻ സത്യമായിട്ട് പറയുന്നു. ഞാൻ പ്രോമിസ് ആണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ വേർഡ് ആണ്, ദിസ് ഇസ് മൈ വേർഡ് എന്ന് പറയുന്ന ഭഗവാൻ. പ്രതിജാനേ പ്രിയോസിമേ, ഇത് എന്തുകൊണ്ടാ പറയുന്നത്? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ടാണ് എന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത് എന്ന് ഭഗവാൻ പറയുന്നത്. എപ്പോഴും എന്റെ മനസ്സിനുള്ളിൽ എന്നെ തന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, മതിയാജി എന്നെ തന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. നമസ്കുരു, ഇത് നമ്മൾ 9.34 പഠിച്ചിട്ടുണ്ട്. മാമേ വൈശ്യസി സ്വൈവം ആത്മാനം മത്പരായണ എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുന്നു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസമേ. ദിസ് ഇസ് മൈ വേർഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഹാർട്ട് എന്ന് പറയുന്നത് ഇതിനെ ഹാർട്ട് എന്ന് പറയുന്ന ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. നീ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം, ഞാൻ എന്താണോ ധർമ്മമായിട്ട് കരുതിയത് അതൊക്കെ നീ മറന്നു കളഞ്ഞോളൂ. ആ കൺഫ്യൂഷനൊക്കെ നീ മറന്നു കളഞ്ഞോളൂ. എന്നിട്ട് ഒന്ന് മാത്രം ചെയ്യൂ, മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവപാപേഭ്യോ, ഞാൻ അഹം ത്വാം നിന്നെ, സർവപാപേഭ്യോ സർവ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മോചിപ്പിക്കുന്നതാണ്. മാശുച, ഡോണ്ട് വറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കാരുണ്യം എന്ന് പറയുന്നത് ഇത്രയും ഹോൾ യൂണിവേഴ്സ് സൃഷ്ടിച്ച ആ ബ്രഹ്മാണ്ടത്തിന്റെ അധിപതിയായിട്ടുള്ള ഭഗവാൻ, ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ഈസി ആയിട്ടാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. എങ്ങനെ ആ സറണ്ടർ എന്ന് പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ, എല്ലാം നീ മറന്നു കളഞ്ഞേക്കൂ. മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് പേടിക്കണ്ട, ഞാൻ രക്ഷിച്ചു കൊള്ളാം, എന്റെ വേർഡാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഇനി നമ്മൾ പറയാൻ പോകുന്നത് സർവധർമാൻ പരിത്യജ് എന്ന് പറയുന്നത് ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല, ആത്മാർപ്പണം ചെയ്തോളൂ എന്ന ഭഗവാൻ പറയുന്നത്. അപ്പം എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക. മന്മനാഭവമോ മദ്യാജീമാം നമസ്കുരു. ഭഗവാനെ മാത്രം നമ്മൾ സറണ്ടർ ചെയ്യുക, വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾക്ക് എത്ര ഈസി ആക്കിയാ തന്നിരിക്കുന്നത് ഭഗവാൻ. അപ്പം അതിന്റെ 54 to 66 വരെയുള്ളത് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്. സന്തോഷവാനായിരിക്കും അയാൾ, ഒരിക്കലും വിലപിക്കുകയോ ഒന്നും ലഭിക്കാൻ ആഗ്രഹിക്കുകയോ ഇല്ല. നമ്മൾക്ക് ഭഗവാനിൽ നിന്നൊന്നും വേണ്ട, ഭഗവാനെ മാത്രം മതി എന്നുള്ളത്. എല്ലാ ജീവജാലങ്ങളോടും സർവഭൂത ഹിതേരതാഹ, നന്നായിട്ട് പെരുമാറുന്നു, ഭക്തി ചെയ്യുന്നു. എല്ലാവരുടെയും ഹൃദയത്തില് ഭഗവാനുണ്ട്, യന്ത്രമോ വാഹനമോ. അതുപോലെ ശരീരം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മളുടെ ഒരു എക്യുപ്മെന്റ് ആണ്, ജസ്റ്റ് നമ്മളുടെ പെൻ പോലെ അല്ലെങ്കിൽ കത്തി പോലെ ഒക്കെ ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. ജീവാത്മാവ് യന്ത്രത്തിലിരിക്കുന്നു, പരമാത്മാവ് നിർദ്ദേശിക്കുന്നു, അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുമ്പോൾ സമാധാനം, ശാന്തി ലഭിക്കുന്നു. ഈ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഗുഹ്യമായ ജ്ഞാനം, ഗുഹ്യതമം എന്ന് പറയുന്നത് എന്താണ്? മന്മനാഭവമോ മദ്യാജീമാം നമസ്കുരു.
പിന്നെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഇതുവരെ പഠിച്ചത് 9th സെക്ഷൻ ആയിരുന്നു. 9th സെക്ഷൻ ഈ അറിവ് തപസ്വി പിന്നെ ഈർഷയില്ലാത്ത ഭക്തർക്ക് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ശുദ്ധ ഭക്തി സേവനം ഉറപ്പാണ്. അതുകൊണ്ടാണ് പ്രഭുപാദര് പഠിക്കൂ എന്നിട്ട് പഠിപ്പിക്കാൻ തുടങ്ങൂ എന്ന് പറയുന്നത്. ഒരു 10 പേർക്ക് അത് പറഞ്ഞു കൊടുക്കൂ എന്ന് പറയുന്നത്. ഭഗവത്ഗീത പഠിക്കുകയും കൃഷ്ണനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന വിശ്വസ്തരും അസൂയയില്ലാത്തവരുമായ ശ്രോതാക്കൾ പാപത്തിൽ നിന്ന് മുക്തരാകും. അപ്പൊ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ നമ്മളുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. നമ്മുടെ കണ്ണുകൊണ്ട് ആരതി ഒഴിയുന്നു, നമ്മുടെ കൈകൾ കൊണ്ട് പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഇതുപോലെ ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ് ഇത്ര ദിവസവും നമ്മളുടെ നടന്നുകൊണ്ടിരുന്നത്. നമ്മളൊരു 1 hour നമ്മൾ ഇരുന്നു, ഒരു 28 ദിവസം നമ്മൾ ഇരുന്നു എന്നുണ്ടെങ്കിൽ അത്രയും ദിവസം നമ്മൾ ആരാധിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ഭാഗവതം വായിക്കാൻ എങ്ങനെയാ ഇരിക്കുക അതുപോലെ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. അപ്പോഴാണ് എനിക്കൊരു വിഷമം തോന്നിയത്. 1-2 പേര് കംപ്ലൈന്റ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കത് വല്ലാണ്ട് ഹേർട്ട് എന്ന രീതിയിൽ എനിക്ക് വളരെ വിഷമം തോന്നിയത് അതുകൊണ്ടാണ്. പക്ഷെ ഭഗവാൻ പിന്നെയും പറഞ്ഞിട്ടുണ്ട്, ജയാപജയം അല്ലെങ്കിൽ സുഖദുഃഖങ്ങൾ അതൊന്നും മാനാപമാനം ഒന്നും കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കേട്ടപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇതം തേ നാ തപസ്കായ നാ ഭക്തായ കദാചന നചാ ശുശ്രൂഷവേ വാച്യം ന ചമാം യോഗ്യസൂയതി. തപസ്സോ ഇതം തേ നാ തപസ്കായ, ഭക്തിയില്ലാത്തവർക്കും ഒരു ഇതിൽ നാസ്തികരായിട്ടുള്ളവർക്കും നാഭക്തായ അഭക്തന്മാർക്കും ഇത് പറഞ്ഞു കൊടുക്കരുത്. ശുശ്രൂഷവേ വാച്യം നചമാം യോഗ്യസൂയത്, എന്നോട് അസൂയയുള്ളവർക്കും. ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് കൗരവരെയോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരെയൊക്കെയാണ്. ഭക്തി ചെയ്യാത്തവർക്ക് ഈ രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അതുകൊണ്ടാ പറയുന്നത്, നമ്മളിപ്പം വേറെ ധർമ്മത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇരുന്ന് ഡിബേറ്റ് ചെയ്യാനൊക്കെ വരും. നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്, നിങ്ങളുടെ കൊല്ലാനല്ലേ പഠിപ്പിക്കുന്നത്, മഹാഭാരത യുദ്ധം ചെയ്യുന്നത് എന്താ, കൊല്ലാനല്ലേ പഠിപ്പിക്കുന്നത് എന്നൊക്കെ. എന്താണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്? കർമ്മം ചെയ്യാനാണ് പറയുന്നത്, ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മം ചെയ്യാനായിട്ട്. അത് ആ രീതിയിൽ. പക്ഷെ നമ്മൾ അത് ഡിസ്കസ് ചെയ്ത് അവരെ പറഞ്ഞു കൊടുക്കാൻ നോക്കരുത്. എന്തുകൊണ്ടാ? ആ ഭക്തർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ ഓൾറെഡി അത് ബാൻ ചെയ്തിട്ടുണ്ട്. ഗീത മനസ്സിലാക്കാൻ കഴിയാത്ത വിവിധ വ്യക്തികൾ ആരൊക്കെയാണ്? തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുകയും ചെയ്യുന്നവർ ഭോഗാസക്തനല്ലെങ്കിലും, നമ്മൾ സ്വയം ഭക്തനല്ലെങ്കിൽ, ഇനി കൃഷ്ണ ഭക്തനാണെന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും നമ്മളൊന്നും ചെയ്യുന്നില്ല, ജപം ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ, ഭഗവാനാണ് പരമപുരുഷനെന്നും ഭഗവാന് തുല്യനായോ ശ്രേഷ്ഠനായോ മറ്റൊരാളുമില്ല എന്നതാണ് നമുക്ക് എന്ത് അസൂയ ഉണ്ടാകുന്നത്, വിവിധ വ്യക്തികൾക്ക് ഈർഷ്യ ഉണ്ടാകുന്നത്. അതുപോലെ ഭഗവാനോട് ഈർഷ്യയുള്ളവർ, അവിശ്വാസികൾ, ആധികാരികതയുള്ളവർ ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യമായി അറിയുന്നതിന് മുൻപ്. ഓക്കെ, ഇനി 68th ശ്ലോകം. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി. ആരാണോ ഈ പരമമായിട്ടുള്ള ഗുഹ്യതമമായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള ജ്ഞാനം എന്റെ ഭക്തർക്ക് ഉപദേശിക്കുന്നത്, ഭക്തിമയി പരാം കൃത്വ, അതിനെ ഭക്തിയുടെ സേവനം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതാണ് ഭക്തി. മാമേ വൈശ്യത്യ സംശയഹാനി, അതിന് അയാൾ എന്റെ അടുത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും എന്ന് ഭഗവാൻ ഉറപ്പായിട്ടും പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സസ് ഒക്കെ നമ്മളിങ്ങനെ വെക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് അയാള് കൃഷ്ണ ഭക്തനായിട്ട് മാറുമ്പോൾ എന്തുമാത്രം പുണ്യമാണ് നമ്മുടെ ആ പരമ്പരയ്ക്ക് തന്നെ കിട്ടുന്നത്. അതുകൊണ്ട് യൈതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി, ആരാണോ എന്റെ ശുദ്ധ ഭക്തനെ ഉപദേശിച്ചു കൊടുക്കുന്നത് അവന് ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. തസ്മാൻ മനുഷ്യേഷു കശ്ചന്മേ പ്രിയകൃതമഃ, ഇത് ചെയ്യുന്നവനേക്കാളും പ്രിയനായിട്ട് എനിക്ക് വേറൊരു വ്യക്തി ഇല്ല. ഭവിതാനച്ചമേ തസ്മാത് അന്യപ്രിയതരോ ഭുവി, എനിക്ക് ഈ ഭക്തനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭൃത്യൻ എന്ന് പറഞ്ഞിരിക്കുന്നു, സെർവന്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ വേർഡ്സും പറഞ്ഞു കൊടുക്കുന്നവർക്ക്. അധ്യക്ഷത്തെ ചെയ്യ ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹ ഇഷ്ടം സ്യാമിതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. ഇന്റലിജൻസ് കൊണ്ട് നമ്മൾ ഭഗവാനെ വർഷിപ്പ് ചെയ്യുകയായിരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ശ്രദ്ധവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ
സോപി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണം. അസൂയയില്ലാതെ ഭഗവാൻ ധാരാളം പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധാവാൻ അനസൂയശ്ച, അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ ആരാണോ പഠിക്കുന്നവൻ. സോപി മുക്ത ശുഭാം ലോകാൻ, അവൻ മുക്തനായി ശുഭലോകങ്ങളിൽ പ്രാപ്നിയാ പുണ്യകർമ്മണാം, പുണ്യാത്മകൾ വാഴുന്ന ശുഭമായിട്ടുള്ള ലോകങ്ങളിൽ അവൻ എത്തിയിരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത ശ്രവിച്ച അർജുനൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പറയാൻ തുടങ്ങുന്നു. അർജുനൻ ദൃഢമായിട്ട് നിൽക്കുന്നു. നിശ്ചയം എന്ന് പറയുന്നത് സാത്വികത്തിലാകുന്നു. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ ചോദ്യം അർജുനനോട് ചോദിക്കുന്നത്? അജ്ഞാനത്തിൽ നിന്നും വ്യാമോഹത്തിൽ നിന്നും കഴിഞ്ഞോ, ഡൗട്ട്സ് ഒക്കെ തീർന്നോ എന്ന് ചോദിക്കുന്നത് ശരിയായ കാഴ്ചപ്പാടിൽ തന്നെയാണോ അർജുനൻ അത് കേട്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അജ്ഞാനവും വ്യാമോഹവും ഇല്ലാതിരിക്കുക എന്നതും ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ പറയുന്നതിൽ തന്നെ പ്രവർത്തിക്കുമോ എന്നും അറിയാൻ വേണ്ടിയിട്ടാണ് അർജുനനോട് ആ രീതിയിൽ ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കരിഷ്യേ, അർജുനൻ പറയുന്നു കരിഷ്യേ വചനം തവ നഷ്ടോ മോഹ സ്മൃതിർലബ്ധ, എന്റെ പോയതെല്ലാം തിരിച്ചു കിട്ടി, ബുദ്ധിയൊക്കെ തിരിച്ചു കിട്ടിയ കൃഷ്ണ, സ്വപ്രസാദാത്മായ അച്യുത, അച്യുത നിന്റെ പ്രസാദം കൊണ്ട് എനിക്ക് എന്റെ പോയ ബുദ്ധി തിരിച്ചു കിട്ടി. സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ, സന്ദേഹമെല്ലാം മാറി ഞാനിപ്പോൾ ദൃഢനിശ്ചയൻ, സ്ഥിതനാണ് ഞാൻ, അസ്മി സ്ഥിതോസ്മി, ഞാൻ ദൃഢനിശ്ചയനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഭഗവാനോട് പറഞ്ഞു കരിഷ്യേ വചനം തവ, നമ്മളുടെയും മോട്ടോ അതായിരിക്കണം, കരിഷ്യേ വചനം തവ. ഭഗവാൻ എന്താണോ പറഞ്ഞത്, ഭഗവാന്റെ പ്രതിപുരുഷൻ ഗുരു എന്താണോ പറഞ്ഞു തന്നിരിക്കുന്നത്, കരിഷ്യേ വചനം തവ എന്നുള്ളത്. പ്രസാദാത്മയാച്യുത, നിന്റെ പ്രസാദം കൊണ്ട് എനിക്ക് വ്യാമോഹം തീർന്നു, ബുദ്ധി തിരിച്ചു കിട്ടി, നിന്റെ ആജ്ഞ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേണ്ടാത്തതൊന്നും ചെയ്യില്ല. എന്തുകൊണ്ടാ? ഭഗവാൻ എന്താണ് ഇഷ്ടം, എന്താണ് ഇഷ്ടമില്ലാത്തത് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ളത് പോർഷൻ സഞ്ജയൻ കൃഷ്ണന്റെ അത്ഭുതകരമായ രൂപത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ ചിന്തിക്കുകയും പരമോന്നത വില്ലാളി അർജുനന്റെയും എല്ലാ യോഗേശ്വരനായ കൃഷ്ണന്റെയും വിജയം പ്രവചിക്കുകയും ചെയ്യുന്നു. എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത് എന്നൊക്കെ ഭഗവാൻ സഞ്ജയൻ പറയുന്നു ഓപ്പണായിട്ട്. ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചു. വ്യാസ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്കത് നേരിട്ട് കേൾക്കാനിട വന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു. രാജാവേ, ധൃതരാഷ്ട്രരോട് പറയുകയാണ്, വ്യാസപ്രസാദം കൊണ്ട് എനിക്ക് ദിവ്യദൃഷ്ടി കിട്ടിയത് കൊണ്ട് എനിക്ക് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം, വിശ്വരൂപം കണ്ടിട്ട് ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ആ ഒരു എന്താണ് ഭഗവത്ഗീത കാണുമ്പോഴും കേൾക്കുമ്പോഴും അത് മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ആ ഫീലിംഗ് എന്ന് പറയുന്നത്, ദ ബ്ലിസ് എന്ന് പറയും, സമാധിയിൽ വരുന്ന ആനന്ദമായ ശരീരം നമ്മളുടെ വർക്കാവുകയാണ് നമ്മുടെ ആ കോശം എന്ന് പറയുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഹ തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുമാനി തിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, യോഗേശ്വരൻ എന്ന ഭഗവത്ഗീതയിൽ ഭഗവാന്റെ പേര്, യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ അവിടെയാണ് ഐശ്വര്യവും വിജയവും. ചത്ര ശ്രീയുള്ളത്, വിജയമുള്ളത്, ഭൂതിർ സ്ഥിരനിശ്ചയമുള്ളത്, ധ്രുവ അനങ്ങാത്ത ആ ഒരു അചലമായ ശക്തിയുള്ളത്, നീതിയുള്ളത്, മതിയുള്ളത്, സദ്ബുദ്ധിയുള്ളത്. അപ്പം ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. സഞ്ജയൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞു ആരാണ് ജയിക്കുക എന്ന്. എനിക്ക് എന്താ തോന്നിയത് എന്നുള്ളത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഹ തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുമാനി തിർമതിർമമ. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യമാണത്. നമ്മൾക്ക് അവശ്യമേവ ഭോക്തവ്യം എന്ന് പറയുന്നതിൽ നിന്ന് രക്ഷയാണ് ഭഗവാൻ പറയുന്നത്. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം
ത്രിഗുണങ്ങളുടെ ബന്ധനം എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടാതിരിക്കേണ്ടത്. പിന്നെ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഭഗവാൻ പറയുന്നു മോക്ഷയിഷ്യാമി മാശ്രിച്ച്. പിന്നെ ഭക്തിയുത സേവനം എന്താണ്? നമ്മൾ പറഞ്ഞു കൊടുക്കുക, ആർക്കെങ്കിലും ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ശുദ്ധ ഭക്തിയാണ്. പിന്നെ മാമേകം ശരണം വ്രജ എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനം എന്താണ്? ശുദ്ധ ഭക്തനാവുക. ഭഗവത്ഗീത പഠനവും പ്രചരണവും അർജുനൻ ദൃഢമായി നിൽക്കുന്നു. ഇതാണ് നമ്മളുടെ 18ാമത്തെ ലെസൺ. ഇപ്പൊ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. കൃഷ്ണാർപ്പണമസ്തു. നമ്മളുടെ സെക്കൻഡ് ലെവൽ ക്ലാസ് ഇന്നത്തോടെ കഴിഞ്ഞു. കരചരണകൃതം വാ കൈജം കർമ്മജം വാ ശ്രവണനനം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ പരമം ശ്രീ വാഞ്ചാകൽപതൃഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ഹരേ കൃഷ്ണ. കൃഷ്ണാർപ്പണമസ്തു. നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. നമ്മൾ കംപ്ലീറ്റ് ചെയ്തോ ഇന്ന്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വളരെ ഹരേ നന്നായി കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വിസൊക്കെ ചെയ്തോളൂ എല്ലാവരും. സിന്ധു മാതാജി എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് മാതാജി. ഇടയിൽ കുറച്ച് ഓക്കെ. ശ്ലോകങ്ങള് വിട്ടുപോയിട്ടുണ്ടല്ലോ 18ാമത്തെ അധ്യായത്തില്. അത് അവിടെന്നുള്ള സ്ലൈഡിനനുസരിച്ചിട്ടാണോ? സ്ലൈഡിൽ ഇല്ലാതെ. അപ്പൊ ഞാൻ വേണമെങ്കിൽ ടെക്സ്റ്റ് എടുത്ത് വായിച്ചു തരേണ്ടി വരുമായിരുന്നു. അതിലും ഇമ്പോർട്ടന്റ്. അതുകൊണ്ടാണ് ഞാനത് അത്രയും സാരമില്ലാന്ന് വിചാരിച്ചത്. എന്താന്ന് വെച്ചാൽ 40 ശ്ലോകങ്ങൾ ഫസ്റ്റ് പാർട്ടും ബാക്കിയുള്ള ശ്ലോകങ്ങൾ സെക്കൻഡ് പാർട്ടും എന്നാണ് അയച്ചു തന്നിരിക്കുന്നത് എനിക്ക് PDF. അതിന്റെ ഇടയിലുള്ളത് മിസ്സിംഗ് ആണ്. അത് ഉണ്ടാക്കിയിട്ടില്ല എന്ന് തോന്നുന്നത്. നന്നായിട്ട് ജസ്റ്റ് ടെക്സ്റ്റ് വായിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ക്വിസൊക്കെ ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു ഡൗട്ട്. ഹരേ നമ്മുടെ ഈ കൃഷ്ണ. ക്വിസ് കൊടുക്കുന്ന ലാസ്റ്റ് ഡേറ്റിന് ക്വിസ് അത് 31st വരെ എന്തായാലും കുഴപ്പമില്ല പ്രഭുജി. മാർച്ച് 31st വരെ ഓക്കെയാണ്. നിങ്ങൾ അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഒരാഴ്ച എന്തായാലും ഉണ്ടല്ലോ. ഒരാഴ്ച കൊണ്ട് ചെയ്യുക. 31st ചെയ്യുക. ഓക്കെ. മാതാജി പാസ്വേഡ് ഇതൊക്കെ കുറച്ച് ഡിലേ ആയിപ്പോയി, അതുകൊണ്ടാണ്. ക്ഷമിക്കണം. സാരമില്ല, സമയമുണ്ടല്ലോ. ഇനിയിപ്പോ സമയം എടുത്ത് ചെയ്തോളൂ. നമ്മൾ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഹിന്ദി ക്ലാസ്സസ് ഒക്കെ ഇന്ന് തീർന്നു. നമ്മുടെ ഭഗവത്ഗീത 18 ലെസൺസിന്റെ സെക്കൻഡ് ലെവലിൽ ഇന്നത്തോടെ തീർന്നു. എല്ലാം ഹിന്ദി, ബാക്കി മറാഠി ഒക്കെ ഇന്ന് തീർന്നു നമ്മളുടെ ക്ലാസ്സസ് ഒക്കെ തീർന്നല്ലേ? പക്ഷെ പുതിയ വീണ്ടും തുടങ്ങുന്നുണ്ടല്ലോ, പുതിയ ബാച്ച് അല്ലേ? അതിനി ഏപ്രിൽ ആയിട്ട് തുടങ്ങുള്ളൂ പ്രഭുജി. അത് സെക്കൻഡ് ലെവൽ ഇനിയിപ്പോ തുടങ്ങില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇതുവരെയുള്ള എല്ലാ സെക്കൻഡ് ലെവലുകാരും നമ്മുടെ സെക്കൻഡ് ലെവൽ കഴിഞ്ഞു. ഇനി പുതിയ ബാച്ച് ഫസ്റ്റ് ലെവൽ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് തുടങ്ങുക. അപ്പൊ ഏപ്രിൽ കഴിഞ്ഞായിരിക്കും. പിന്നെ ഓൾറെഡി ഒരു ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലി മാതാജിയുടെ. വളരെ സ്ലോ ആയിട്ട് അവര് പോവുക. അപ്പം സ്ലോ ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അതെനിക്ക് അറിയില്ല പ്രഭുജി. അത് രേണു മാതാജിയോട് ചോദിക്കണം. ഇത് സാറ്റർഡേ സൺഡേ ആണെന്ന് തോന്നുന്നു. വൈകിട്ട് 8 മണിക്കാന്ന് തോന്നുന്നു. വീക്ക്ലി വൺസ് ഓർ ട്വൈസ് ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. സാറ്റർഡേ സൺഡേ ആണ് അല്ലി മാതാജിയുടെ ക്ലാസ്. 8 മണിക്ക് തന്നെ. സാറ്റർഡേ സൺഡേ ആണോ? അതെ. അത് സ്ലോ ആണ്. 2 ദിവസം കൊണ്ട് ഒരു ചാപ്റ്റർ കഴിയുന്നുള്ളൂ. ചിലപ്പോ 3 ദിവസം എടുക്കും. അല്ലല്ല, ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു 31-ാം തീയതി വരെ സമയം ഉണ്ടല്ലോ സബ്മിറ്റ് ചെയ്യാൻ. അറ്റൻഡ് ചെയ്യാം പ്രഭുജി. അറ്റൻഡ് ചെയ്യാൻ വിചാരിച്ചത്. ഹലോ മാതാജി. അതല്ല, അതും ഇതല്ലേ, മറ്റേ 2 അല്ലേ? അതെ, ലെവൽ 2 തന്നെ. ഇപ്പം 10-ാം അധ്യായം എത്തി. അധ്യായം 10 എത്തി. ഞാൻ ഇതിലെ 18 അധ്യായത്തിലെ ഞാന് ഒരു ക്ലാസ് മിസ് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 17 ക്ലാസ്. താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
തേർഡ് ലെവലിലേക്ക് പോവാ എല്ലാവരും. സെക്കൻഡ് ലെവലിൽ നന്നായിട്ട് ചെയ്ത് ക്വിസ് കംപ്ലീറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് തേർഡ് ലെവലിലേക്ക് പോവാ. ഓക്കെ. ഹരേ കൃഷ്ണ. Hare ഹരേ Krishna Mataji, Hare Krishna, Hare Krishna. ഹരേ കൃഷ്ണ. സുജാത മാതാജി ഹരേ കൃഷ്ണ. Hare Krishna രാജു Mataji, പ്രഭുജി thank you, thank ഹരേ you. കൃഷ്ണ. അജിത മാതാജി ഹരേ കൃഷ്ണ. ദീപ മാതാജി ഹരേ കൃഷ്ണ. ധന്യമാതാജി ബാംഗ്ലൂർ പോകുന്നുണ്ടോ? ചാൻസ് കുറവാണ് മാതാജി. അതെയാ, ഓക്കെ. 11 പേരുണ്ടെന്ന് പറഞ്ഞു. 11 പേരാണ് പോകുന്നത് എന്ന് കേട്ടോ. കുറച്ച് പേരേ ഉള്ളൂ. അതെ അതെ, കുറച്ചേ ഉള്ളൂ. കുറവാണ് ചാൻസ്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യും. കുട്ടികളെ വന്നതിന്റെ എക്സാം ആണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Hare താങ്ക് യു മാതാജി. കൃഷ്ണ. Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു വെരി മച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി മാതാജി കുറച്ച് ദിവസമല്ലേ മാതാജിന്റെ കൂടെ തന്നെ ഇരിക്കുന്നേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്ത് സൈനപ്പ് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.